നമ്മുടെ അറവ് നമ്മളെ പലിയിടുന്നത് അതും അള്ളാഹുവിന്റെ പേരിൽ മാത്രമേ ചെയ്യാൻ പാടുള്ളൂ. അതുപോലെ നമ്മൾ നാട്ടില് ഏറ്റവും കൂടുതൽ കാണുന്നതാണ് നമ്മുടെ ഉറുക്കി ഏലസ് എന്ന സംഭവം. ആളുകള് കഴുത്തിൽ കെട്ടും അല്ലെങ്കിൽ കഴിവില് കെട്ടും. അവര് വിശ്വസിക്കുന്ന എന്താണെന്ന് വെച്ചാൽ ഇത് മുഖേന അവരുടെ രോഗം മാറ്റും, അല്ലെങ്കിൽ സന്താനമില്ലാത്തൊരു സന്താനം ഉണ്ടാകും. അങ്ങനെ ഓരോ കാര്യങ്ങൾ വിചാരിച്ചിട്ടാണ് അവരുന്നത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞതാണ് ഈ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഈ പിന്നെ ജന്മദിനം ആഘോഷിക്കുന്നത്. മൻ അല്ലക തമീമത്തൻ, സല്ലല്ലാഹു അലൈഹി വസല്ലം, മൻ അല്ലക തമീമത്തൻ, ഇത് കേട്ടോളൂ വീഡിയോ ആണെങ്കിൽ. മൻ അല്ലക തമീമത്തൻ ഫഖദ് അസ്റക്, ആര് ഉറുക്കു ഏലസോ ധരിച്ചവർ അള്ളാഹുവിൽ പങ്കു ചേർക്കും. അള്ളാഹു ഖുർആൻ പറയാണ് അള്ളാഹു തീർച്ചയായും നിങ്ങൾക്ക് എല്ലാ പാപങ്ങളും പുറത്തു തരും, പക്ഷെ ശിർക്ക് അള്ളാഹുവിൽ പങ്കു ചേർന്ന് അള്ളാഹു ഒരിക്കലും പൊറുക്കപ്പെടാത്ത പാപമാണ്. ഏഴ് മഹാപാപങ്ങൾ, ഏഴ് മഹാപാപങ്ങളിൽ ഒന്നാമത്തത് അള്ളാഹുവിൽ പങ്കു ചേർക്കുക. അള്ളാഹുവിൽ പങ്കു ചേർന്ന് അള്ളാഹു പൊറുക്കില്ല. അപ്പൊ നബിസം എന്താ പറയാ, മൻ താലക തമീമത്തൻ ഫഖദ് അസ്റക്, ആര് ഉറുപ്പ് ഏലസ ധരിച്ചോ അള്ളാഹുവിൽ പങ്കു ചേർത്തു. എങ്ങനെയാണ് നമ്മൾ ഒരു ഉറുപ്പ് ഏലസ ധരിച്ചു? അപ്പം നമ്മുടെ വിചാരം എന്താ, തവക്കുൽ, അതായത് നമ്മുടെ രോഗം മാറ്റുന്നത് ഇത് മുഖേനയാണ്. ഒന്നെങ്കിൽ ഇതാണ് രോഗം മാറ്റുന്നത് അല്ലെങ്കിൽ ഇത് മുഖേനയാണ്. രണ്ടും അള്ളാഹു പങ്കു ചേർക്കില്ലേ, തവക്കുൽ ആർക്കേ പറ്റുള്ളൂ. അതേപോലെ ഖുർആൻ പറയുന്നു, നമുക്ക് എന്തെങ്കിലും ഒരു ഉപദ്രവം വരുത്തണമെങ്കിൽ അത് തടുക്കാൻ ആർക്ക് കഴിയുള്ളൂ, അള്ളാഹുവിന് മാത്രമേ ഉള്ളൂ. ഫൈദാ മരുത്തു ഫഹുവ ശിഫ, നമുക്ക് രോഗം വന്നാൽ ആരാണ് നമുക്ക് ശിഫ തരാ? ഖുർആൻ പറയുന്നു, ഫൈദാ മരുത്തു ഫഹുവ ശിഫ. അതേപോലെ പിന്നെ നമ്മള് സത്യം ചെയ്യുമ്പോൾ അള്ളാഹുവിന് മാത്രമേ സത്യം ചെയ്യാൻ പാടുള്ളൂ, അങ്ങനത്തെ കുറെ കാര്യങ്ങളാണ്. അതുപോലെ ഇപ്പൊ ചോദിച്ചതുപോലെ നമ്മുടെ നബിദിനാഘോഷം, നബിദിനാഘോഷം പറഞ്ഞത് എന്താണ്, നബിക്കിനോട് സ്നേഹം കാണിക്കാൻ അല്ലേ. അപ്പം എന്റെ ഒരു ചോദ്യം, ഫസ്റ്റ് അബൂബക്കറിനെ അറിയില്ലേ, ഉമർ, ഉസ്മാൻ, അലി അല്ലേ, ഈ നാല് ഖലീഫമാര് ഇവരാരെങ്കിലും നബിദിനം ആഘോഷിച്ചിട്ടുണ്ടോ? നമ്മളെക്കാളും സ്നേഹം അവർക്കുണ്ടായിരുന്നുണ്ടോ? നമുക്കാണ് നബിനേക്കാളും കൂടുതൽ സ്നേഹം അവർക്കായിരുന്നു അല്ലേ. അബൂബക്കർ അള്ളാഹു നബിസാസിന്റെ മരണശേഷം, നബിസാസ് ആദ്യമായി ഹിജ്റ പൊപ്പുറം പോയി അല്ലേ, ആദ്യമായി ഇസ്ലാം സ്വീകരിച്ചു. നബിസാസിന്റെ എല്ലാം സിദ്ദീഖ് എന്ന പേരറിയപ്പെട്ട അബൂബക്കർ സിദ്ദീഖ് അല്ലെ, സിദ്ദീഖ് എന്ന കൂട്ടുകാരൻ. ആ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു ഏകദേശം രണ്ടര വർഷത്തോളം ഭരിച്ചു. രണ്ട് റബീഉൽ അവ്വൽ പോയില്ലേ ആഘോഷിച്ചു ഇല്ല. ഉമർ റളിയല്ലാഹു അൻഹു നബിസാസിന്റെ മരണ വിവരം അറിഞ്ഞപ്പോൾ അത് ആരങ്ങനെ പറഞ്ഞു, അവരുടെ തല ഞാൻ വെട്ടും എന്ന് ദേഷ്യത്തോടെ, ആരാണ് നബിസാദം മരണപ്പെട്ടു എന്ന് പറഞ്ഞ അവരുടെ തല ഞാൻ എടുക്കുമെന്ന് പറഞ്ഞ ഉമർ റളിയല്ലാഹു അൻഹു. അപ്പൊ ഉമർ റളിയല്ലാഹു അങ്ങനെ വന്നപ്പോൾ അബൂബക്കർ റളിയല്ലാഹു എന്താ പറഞ്ഞത്, ആശംസിച്ചുകൊണ്ട് പറഞ്ഞു, മെമ്പറിൽ കയറി പറഞ്ഞു, അബൂബക്കർ പറഞ്ഞു, ആരെങ്കിലും അള്ളാഹുവിനെയാണ് വിളിച്ച് പ്രാർത്ഥിക്കുന്നത് അവൻ ഹയ്യുൻ ഖയ്യൂം ഇപ്പോഴുണ്ട്, ആരെങ്കിലും പ്രവാചകനെയാണ് വിളിച്ച് പ്രാർത്ഥിക്കുന്നത് മരണപ്പെട്ടു പോയി, മനസ്സിലായില്ലേ. അതേപോലെ ഉസ്മാൻ ആകട്ടെ, അലി റളിയല്ലാഹു അൻഹു, ആയിഷ റളിയല്ലാഹു അൻഹ, നമ്മുടെ മാതാവ് ആയിഷ, ഫാത്തിമ റളിയല്ലാഹു അൻഹു, ഇവരാരും ആഘോഷിച്ചില്ല. നാല് മദ്ഹബ് ഇമാമുമാര് ആഘോഷിച്ചില്ല. ഇവരാരും ആഘോഷിക്കാത്ത ഒരു കാര്യം എങ്ങനെയാണ് നാം ആഘോഷിക്കുക? അതുമൂലം അതിൻ്റെതായ ഇത് കൊണ്ടുനടക്കുന്നവരുടെ കൂടെ ഒപ്പം നമ്മൾ ശിർക്ക് കാണിച്ച് നടക്കേണ്ട ആവശ്യമില്ല. അതായത് നബിസാസ് നമുക്ക്, ഞാൻ ചോദിക്കട്ടെ, നമുക്ക് ബാത്റൂമിൽ കയറുമ്പോൾ പ്രാർത്ഥന പറഞ്ഞു തന്നിട്ടുണ്ടോ? ഇറങ്ങുമ്പോൾ പ്രാർത്ഥന പറഞ്ഞു, കയറുമ്പോൾ പറഞ്ഞു, ഇറങ്ങുമ്പോൾ പറഞ്ഞു, പിന്നെ ഭാര്യ ഭർത്താവ് തമ്മിലാകുമ്പോഴുള്ള പ്രാർത്ഥന പറഞ്ഞിരുന്നു. ഇങ്ങനെ എല്ലാ ഭക്ഷണം കഴിക്കുമ്പോൾ വലത്തെ കൈ, കുടിക്കുമ്പോൾ വലത്തെ കൈ, ബിസ്മില്ല ചെല്ലാൻ, കഴിഞ്ഞാൽ അൽഹംദുലില്ലാ ചെല്ലാൻ, ഈ എല്ലാ ചെറിയ കാര്യങ്ങളും പറഞ്ഞു തന്നു. അപ്പൊ ഇത്രയും പുണ്യമുള്ള കാര്യം നമുക്ക് മറന്നു പോയ നബിസാസമ്മ. ഒരു മദ്ഹബിന്റെ ഇമാമ് ഇമാം മാലിക്കാണ് എന്റെ ഓർമ്മയില്ല, മാലിക് അള്ളാഹു പറയാണ് നബിസാസമ്മ, അതായത് ഇപ്പം ബിദഅ ഹസന, ബിദഅത്ത് എന്ന് പറഞ്ഞാൽ എന്താണ്, മതത്തിൽ പുതുതായി എന്തെങ്കിലും കൊണ്ടുവരാൻ അള്ളാഹ് നബിസാസമ്മ പറഞ്ഞു, കുല്ലു ബിദഅത്തിൻ ബലാ കുല്ലു ബലാത്തിൻ ഫിന്നർ, എല്ലാ ബിദഅത്തും വൈകുകേടിലാണ്, എല്ലാ വൈകുകേടിലും നരകത്തിലാണ്. അപ്പം ഒരു ബിദഅത്ത്, അവർ ഇത് നബിദിനം ബിദഅത്ത് ഹസനയാണ്, നല്ലൊരു ബിദഅത്ത് അല്ലേ. അപ്പൊ ഇമാം മാലിക് റളിയല്ലാഹു അൻഹു എന്റെ ഓർമ്മ, ഇമാം ഷാഫി ആരോരാണ് പറയുന്നത്, പിന്നെ നബിസ് ഒരു ബിദഅത്ത് ഹസന ഉണ്ട് എന്ന് പറയുകയാണെങ്കിൽ നബിസാസ് നമുക്ക് പറയാതെ നബിസാസ് നമ്മുടെ വഞ്ചന കാണിച്ചു എന്നല്ലേ. അല്യോമ അക്മത്തു ലക്കും ദീനക്കും അക്മത്തു അലൈക്കും നിഅമത്തി റബ്ബിക്കും ലക്കും ഇസ്ലാം മദീന, ഇന്നേ ദിവസം ഹജ്ജത്തുൽ വദാ നബിസാസിന്റെ പ്രസംഗം ലക്ഷക്കണക്കിന് സഹാബിയുടെ മുന്നിൽ പറയണം, അല്യോമ അക്മത്തു ലക്കും ദീനക്കും, ഇന്ന് നിങ്ങൾക്ക് മതം പൂർത്തിയാക്കി തന്നു. അതേപോലെ ഹദീദ് മാ തറക്തു ശൈഅൻ യുഖർബുകും ഇലല്ലാഹ് ഇല്ലാ വഅമർതുകും ബിഹി,
നിങ്ങളിൽ നിന്നും ഞാൻ ഒരു കാര്യവും വിട്ടിട്ടില്ല. അള്ളാഹുവിലേക്കും സ്വർഗത്തിലേക്കും അടുക്കുന്ന കാര്യം പറയാതെ ഒന്നും ഞാൻ വിട്ടില്ല. അപ്പൊ നമുക്ക് എന്തുകൊണ്ട് നമുക്ക് നബി നബിദിൻ നമ്മോട് പറഞ്ഞില്ല? നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നബിയുടെ പിതാവ്, മാതാവ്, നബിയുടെ അതേപോലെ ആദം അലൈഹി, നമ്മളെല്ലാവരും പിതാവ്, ആദം അലൈഹി സ്വലാം, നൂഹ്, ഇബ്രാഹിം അലൈഹി സ്വലാം, കാബ, ഇസ്മായിൽ അലൈഹി സ്വലാം, കാബ ഉണ്ടാക്കിയ ഇബ്രാഹിം, ഇസ്മായിൽ, ഇവിടെ ആരെയും നബിദിനാഥം പേശിട്ടില്ലല്ലോ. ജന്മദിനത്തിന് എന്താ തെളിവ് ഞാൻ അറിയില്ല, ഞാൻ ചോദിച്ചപ്പോ പറഞ്ഞു ഒരു മിനിറ്റ്. അതുപോലെ വേറൊരു കാര്യമാണ്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ജനിച്ചത് റബീഉൽ അവൽ 12 ഇല്ല, തെളിവില്ല, മരിച്ചാണ്. റബീഉൽ അവൽ 11 പറയുന്നുണ്ട്, 10 പറയുന്നുണ്ട്, 13 പറയുന്നുണ്ട്, റബീഉൽ അവൽ റമദാൻ ആണെന്ന് പറയുന്നുണ്ട്. കാരണം എന്തുകൊണ്ടാണ് ഈ ഒരു അഭിപ്രായ വ്യത്യാസം വന്നത്? നബി സല്ലം ജനിച്ചപ്പോൾ നബി സല്ലം നബി അല്ലായിരുന്നു. നബിസ്വലം നബി ആയത് എപ്പോഴാണ്? മുബുവത്ത് കിട്ടി 40 വയസ്സിലാണ് അല്ലെ? അതുവരെ നബിസ്വലം നബി അല്ലായിരുന്നു ജനിച്ചപ്പോൾ. അപ്പൊ ആർക്കും അത് അറിയില്ല ജനിച്ചതപ്പോൾ. അതേസമയം മരണം ഒറ്റ അഭിപ്രായം. അപ്പൊ നാം ആഘോഷിക്കുന്നത് ജന്മദിനമാണോ മരണദിനമാണോ? നമ്മൾ എന്താണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അത്തിയുള്ള അള്ളാഹുവിനെ അനുസരിക്കുക, നബിയെ അനുസരിക്കുക അല്ലേ? നബി എന്താണോ അള്ളാഹു എന്താണോ പറഞ്ഞ നമ്മൾ അനുസരിക്കുക. അള്ളാഹു ഖുർആൻ പറഞ്ഞു, ഇന്ന അല്ലാഹ വമലായികത്തു യുസല്ലൂന അലൽ നബി യാ അയ്യുഹല്ലദീന ആമനു സല്ലു അലൈഹി വസല്ലിമു തസ്ലീമ. തീർച്ചയായും അള്ളാഹും അള്ളാഹുവിന്റെ മലക്കുകളും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം സലാത്ത് ചൊല്ലുന്നുണ്ട്, പ്രാർത്ഥിക്കുന്നുണ്ട്. ഓ വിശ്വാസികളെ, നിങ്ങളും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം സലാത്ത് ചൊല്ലുക. നമ്മൾ എത്ര പേർ സലാത്ത് ചൊല്ലും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പേരിൽ? ഒരു സലാത്ത് ചൊല്ലൽ അള്ളാഹു നമുക്ക് വേണ്ടി 10 ചൊല്ലും. നമ്മൾ സ്നേഹിക്കേണ്ടത് ഇപ്പോൾ ഒരു മകൻ ഒരു പിതാവിനുള്ള സ്നേഹം എങ്ങനെയാണ് കാണിക്കുന്നത്? അനുസരണം അല്ലേ? അല്ലാതെ വെറും ഒരു ബർത്ത്ഡേ സമയത്ത് വന്ന്, അല്ലെങ്കിൽ ഒരു മദേഴ്സ് ഡേ, അല്ലെങ്കിൽ വാലന്റൈൻസ്, അല്ലെങ്കിൽ ഏതൊരു ദിവസം വന്നാണ് ഒരു സ്നേഹം അല്ലെങ്കിൽ കേക്ക് മുഷിച്ചുകൊണ്ട് കാര്യമുണ്ടോ? ആ സ്നേഹം എപ്പോഴാണ് വേണ്ടി? എന്നാ മരണം മുതൽ, ജീവിതം മുതൽ മരണം വരെ ആ സ്നേഹം വേണ്ടേ? അപ്പം നാം നബിസ്വലം നല്ലോണം സ്നേഹിക്കുന്നുണ്ട്. എങ്ങനെ സ്നേഹിക്കണം? നാം എന്താണ് നബിസ്വലം നമ്മളോട് പറഞ്ഞതെന്ന് നമ്മൾ സ്നേഹിക്കുക. നമ്മൾ സലാത്ത് ചെല്ലണം. ഒരു സലാത്തിൽ നമുക്ക് 10 വെള്ളിയാഴ്ച സലാത്ത് 10 സുന്നത്താണ്. അതായത് വ്യാഴാഴ്ച മഗ്രിബ് മുതൽ വെള്ളിയാഴ്ച മഗ്രിബ് വരെ, അതാണ് വെള്ളിയാഴ്ച സമയം. ഒന്ന് നമ്മള് പിന്നെ നമസ്കരിക്കുക, തവാഫ് സുന്നത്ത് നമസ്കാരങ്ങള്, പിന്നെ അതേപോലെ തവാഫുകള്, ഇതെല്ലാം നബിസ്വലം പറഞ്ഞു തന്നാണ്. നമ്മൾ ഓരോ ഒരു ഹറഫ് അലിഫ് ലാം മീം, അലിഫ് ലാം മീം, അലിഫുൻ ഹറഫ്, ലാമുൻ ഹറഫ്, മീമുൻ ഹറഫ്, ഓരോ ഹറഫിനും 10 പ്രതിഫലം. അപ്പം അലിഫ് ലാം മീം എന്ന് വായിച്ചാൽ 30% കിട്ടും. പിന്നെ ഈ നബിദിനം കൊണ്ടുവന്നത് ആരാണ്? ഒരു ഈജിപ്ഷ്യൻ രാജാവ്, മുദഫർ രാജാവാണ് അത് കൊണ്ടുവന്നത്. എത്ര കൊല്ലത്തിന്റെ ശേഷം? റസൂലിന്റെ എത്ര വർഷങ്ങൾക്ക് ശേഷം? 500 അല്ലെ? 500 ശേഷമാണ് കൊണ്ടുവന്നത്. അദ്ദേഹം അവിടുത്തെ ഈജിപ്ഷ്യൻ രാജാവായിരുന്നു. അദ്ദേഹം ഒരു മോശപ്പെട്ട രാജാവായിരുന്നു. അപ്പം അദ്ദേഹത്തിന് ആളുകളിൽ നിന്നും പ്രശംസ കിട്ടാൻ വേണ്ടി ഒരു കൊണ്ടുവന്ന ഒരു ആചാരമാണ് നബിദിന ആഘോഷം. മാത്രവുമല്ല, ഇപ്പോൾ വളരെ സങ്കടകരമായ ഒരു പ്രയാസം എന്താണ്, നമ്മുടെ നാട്ടിൽ ഇപ്പോൾ നടക്കുന്ന നബിദിനാഘോഷം, ഡാൻസുകള്, പാട്ടുകള്, പിന്നെ നബിയുടെ രൂപത്തിൽ പോയി കുതിരമേൽ പോകുന്നത്, എല്ലാ ഇതും പഠിപ്പിച്ചിരുന്ന ഇത്രയും മനസ്സിലാക്കേണ്ട കാര്യങ്ങളുള്ളൂ. നമുക്ക് ഖുർആൻ, ഹദീസ് എല്ലാം പരിഭാഷപ്പെടുത്തിട്ട് നമ്മുടെ കയ്യിലുണ്ട്. ഖുർആൻ ഇൻഷാല്ലാ പരിഭാഷപ്പെടുത്തി തരാം. നമ്മൾ വായിക്കുക. നമ്മൾ ഒരാളെയും എന്നെ, ഞാൻ ഇപ്പൊ പറഞ്ഞത് ഓരോന്നും തെളിവ് തെളിച്ചാണ്. ഈ സംഭവങ്ങൾ തരും, എല്ലാ കാര്യങ്ങളും ഇതിൽ തെളിവാണ്. വെബ്സൈറ്റിലുണ്ടല്ലേ എല്ലാ കാര്യങ്ങളും, ഓരോ കാര്യത്തിനും ഓരോ തെളിവാ. എന്ത് പറഞ്ഞു, എല്ലാത്തിനും തെളിവുകൾ വേറെ പുസ്തകങ്ങളുണ്ട് ഇവിടെ, തെളിവ് ഉദ്ധരിച്ചാണ്. നിങ്ങൾക്ക് സംശയമുണ്ടോ? നിങ്ങൾക്ക് സംശയമുണ്ടെങ്കിൽ നിങ്ങൾ പോയി നിങ്ങളുടെ ഷേഫുമാരല്ലെങ്കിൽ ഉസ്താദുമാരോട് ചോദിക്കുക. അതേപോലെ തന്നെ ഈ ഉറുക്കി ഏലസിലെ ഒരു കാര്യം പറഞ്ഞത് എന്താ വെച്ചാല്, ഖുർആൻ അല്ലേ, ഖുർആൻ വെച്ചാൽ ആയത്ത് വെച്ചാൽ അത് ഉറുക്കി ഏലസിനുള്ളില്, ഇതേപോലെ ഖുർആൻ ഉള്ളില് എഴുതി വെച്ചാൽ നല്ലത്. ഖുർആൻ അല്ലേ ഷിഫ അല്ലേ? നമുക്ക് ഷിഫ എന്ന് പറഞ്ഞാൽ ഖുർആൻ ഷിഫയാണ്, സംസം ഷിഫയാണ്, തേന് ഷിഫയാണ്, കരിഞ്ജീരകം, മരണമല്ലാത്ത എല്ലാ അസുഖത്തിനും രോഗശമനിയാണ് കരിഞ്ജീരകം. അപ്പൊ ഇതെല്ലാം നമ്മൾ ഒരു ഇപ്പൊ ഉദാഹരണം, ഒരു സംസം ഷിഫ അല്ലേ? ആ എപ്പോഴാ നമുക്ക് ആ ഷിഫ കിട്ടുക? അതൊരു ബോട്ടിലാക്കി നമ്മളെ ഷോക്കേസ് വെച്ചാൽ കിട്ടൂലേ? എപ്പോഴാ കിട്ടുക? ആ നിയത്ത് വെച്ച് നമ്മൾ കുടിച്ച് നമ്മളെ രോഗം മാറണം. ഖുർആൻ എന്തിനുള്ളതാണ്? ഖുർആൻ എന്ന പദത്തിന്റെ അർത്ഥം ഖറാ, ഇഖ്റ ബിസ്മി റബ്ബിക്കൽ ലദീ ഖലഖ്, വായിക്കാനുള്ളതാണ്. നമുക്ക് വായിച്ചാൽ നമുക്ക് ഷിഫ കിട്ടും.
അല്ല ഇതേപോലെ കെട്ടിയിട്ടാ കിട്ടൂല. ഇതില് ഫോട്ടോ ഞാൻ കാണിച്ചറിയാം, ഉറുക്കേലസിന്റെ ഫോട്ടോ ഉണ്ട് ഇതിലേ. 99% ഇവിടെ ഇഷ്ടംപോലെ ഉറുക്കേലസ് ഇവിടെ നമ്മളാരും പിടിച്ചു പറിച്ച് വാങ്ങുന്നില്ല. നമ്മള് പറഞ്ഞു കൊടുക്കുന്നു അവരെ താല്പര്യം. നമ്മൾ 99% ഇവിടെ കണ്ട ഉറുക്കേലസിൽ ഖുർആൻ ഇല്ലേ ഇല്ല. എല്ലാം സിഹറിന്റെ ഓരോ നമ്പറുകളും അതേപോലെ പിന്നെ പല പേരുകളും, ചിലതൊക്കെ മൂത്രത്തിന്റെ സ്മെല് വരെയുണ്ട്. അത് ഞാൻ നേരിട്ട് കണ്ടോണ്ടാ പറഞ്ഞത്. ഈ ഫോട്ടോസ് ഇതിലുണ്ട്, ഇതിലോ എല്ലൊന്നും കാണിച്ചാൽ നമ്മള് ഒരുപാട് പിടിച്ചെടുത്തിക്കണം. നമ്മളെ ദാവാസ് നാട്ടിലെ ആ എന്തെങ്കിലും പിടിച്ചെടുത്തുക. എനിക്ക് തോന്നുന്നത് അപ്പുറത്ത് അവിടെ അവിടെ ഉള്ളത് ഞാൻ കാണിച്ചു തരാം. അപ്പുറത്തുള്ളത് ഞാൻ, എന്റെ പേര് സജീൽ. അല്ല സജീൽ എവിടെയാണ്? നാട്ടില് മലപ്പുറത്ത് കൊണ്ടുപോകും.